ഹലോ ട്വിൻഗൈഡ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള ഒരു ജോബ് ആയിട്ടാണ്. അത് വേറെ ഒന്നുമല്ല, നമുക്ക് എഴുതിക്കൊണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ വളരെ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുള്ള ആപ്പാണ്. പക്ഷെ ഇത് അന്ന് ചെയ്തിരുന്നപ്പോൾ അതിൻ്റെ അകത്ത് പേയ്മെന്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ പേർക്ക് എഴുതി അപ്ലോഡ് ചെയ്തപ്പോൾ എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഇപ്പോൾ അവർ പേയ്മെന്റിന്റെ ഇഷ്യൂസ് ഒക്കെ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പോൾ പേയ്മെന്റ് ഇഷ്യൂസ് ഒന്നും നിലവിലില്ല. ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നവർക്കൊക്കെ കറക്റ്റ് ആയിട്ട് പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ യൂസ് ചെയ്യുന്ന ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം എന്ന് വേണ്ട എല്ലാത്തിലോട്ടും നമുക്ക് പേയ്മെന്റ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ ഇന്ത്യൻ എമൗണ്ട് തന്നെയായിട്ടാണ് ക്രെഡിറ്റ് ആവുന്നത്, നമുക്കത് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൻ്റെ അകത്ത് ആകെ മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളങ്ങനെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് എക്സാക്ട് ആ ഒരു കണ്ടന്റ് തന്നെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റ് ഗൂഗിളിൽ നിന്ന് അങ്ങനെ തന്നെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ പാടില്ല. പക്ഷെ എഴുതാനായിട്ട് അറിയാത്തവർക്കായിട്ട് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാനുള്ള ഒരു വഴി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അതുപോലെ ചെയ്താൽ മതി നിങ്ങളുടെ സ്വന്തം കണ്ടന്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വ്യക്തമായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ ഇതുവരെ ടൈപ്പ് ചെയ്തതുപോലെ ഏൺ ചെയ്യാൻ, സ്വന്തമായിട്ട് ടൈപ്പ് ചെയ്യാനായിട്ട് അറിയാത്തവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് തന്നെ കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് ഇതിൽ പേസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള വർക്ക് നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു ആപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഒട്ട് സമയം കളയാതെ ഏതാണ് ആപ്ലിക്കേഷൻ എന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. സോ ആദ്യമായിട്ടാണ് ട്വിൻഗൈഡ്സിന്റെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പറയാൻ പോകുന്നത് പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്, ഇന്ത്യാസ് കമ്മ്യൂണിറ്റി ആപ്പ് എൻബ്ലിക് എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര്. അപ്പോൾ എൻബ്ലിക് എന്നുള്ള ആപ്ലിക്കേഷൻ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ആപ്പാണ്. ഞാൻ വളരെ നാൾ മുൻപേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു തവണ. പക്ഷെ ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ഒത്തിരി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്നേരം ഇതിൻ്റെ അകത്ത് മെയിൻ ആയിട്ട് ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂ ആയിരുന്നു പേയ്മെൻറ്റ് ഇഷ്യൂ. കാരണം ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എമൗണ്ട് ഒക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റിയിരുന്നു. പക്ഷെ നമ്മൾ വിഡ്രോ ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആവാത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നിലവിൽ ഈ ഒരു എൻബ്ലിക് എന്നുള്ള ആപ്ലിക്കേഷൻ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ റെക്ടിഫൈ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഇപ്പോൾ അങ്ങനത്തെ നിലവിലുള്ള ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് രണ്ടുപേരും വർക്ക് ചെയ്തിട്ട് എമൗണ്ട് കിട്ടിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ അഗെയിൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് സിമ്പിളായിട്ടുള്ള കണ്ടൻസ് ടൈപ്പ് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാനുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് ഇഷ്ടമുള്ള കണ്ടൻറ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനനുസരിച്ചിട്ട് നമുക്ക് കുറഞ്ഞത് ഒരെണ്ണം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞത് ഒരു 20 രൂപയ്ക്ക് മുകളിൽ ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഓരോരുത്തർ വന്നിട്ട് ആ ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കുറഞ്ഞത് 1 രൂപ പെർ ലൈക്കിന് വെച്ചിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വിഡ്രോ ചെയ്യാനും പറ്റും. നമ്മൾ യൂസ് ചെയ്യുന്ന ഗൂഗിൾ പേയിലോട്ടും പേടിഎമ്മിലോട്ടൊക്കെ നമുക്ക് വിഡ്രോ ചെയ്യാനും സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഇതുപോലെ പ്ലേ സ്റ്റോറിലോട്ട് വരും. അത്യാവശ്യം റേറ്റിങ്ങും റിവ്യൂസൊക്കെ ഉണ്ട് ഈ ഒരു ആപ്ലിക്കേഷന് വന്നിട്ട്. ഡൗൺലോഡ്സൊക്കെ 1 ലാക്ക് പ്ലസ് ഡൗൺലോഡ്സൊക്കെ ഉണ്ട്. അതിപ്പോൾ ഈ ഒരു പേയ്മെൻറ്റ് ഇഷ്യൂ അവർ മാറ്റിയത് കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് കുറച്ചൊന്ന് ഇൻ്റർഫേസ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ജസ്റ്റ് ഇവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക, ദെൻ ഓപ്പൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങളോട് ചോദിക്കുക ലോഗിൻ വിത്ത് ഗൂഗിൾ എന്നായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു മെയിൽ ഐ ഡി വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് സൈനപ്പ് ചെയ്യുക. അതിനുശേഷം ഒത്തിരി കാറ്റഗറീസ് വരും. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുള്ള കമ്മ്യൂണിറ്റീസ് ആണത്. ഏതെങ്കിലും ഒരെണ്ണത്തിലെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ജോയിൻ ചെയ്യണം. അപ്പോൾ അതിലെ ഇഷ്ടമുള്ള മേഖലയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിരിക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയാണ് മുകളിൽ കാണാനായിട്ട് സാധിക്കുന്നത്, റൈറ്റിംഗ് ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതിൻ്റെ അകത്ത് എന്തിനാണ് ഈ പോസ്റ്റുകൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് ചലഞ്ചസ് എന്നുള്ളൊരു വിഭാഗമുണ്ട്. അവിടെ നമുക്ക് കുറഞ്ഞത് 5 പോസ്റ്റൊക്കെ നമ്മൾ റീഡ് ചെയ്യുവാണെങ്കിൽ അഡീഷണൽ പോയിന്റ്സ് ക്രെഡിറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ വായിച്ചു നോക്കാം. അതുമാത്രമല്ല നിങ്ങൾക്ക് എഴുതി പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഡോക്യുമെൻസൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ അകത്ത് ഇവരെങ്ങനെയാണ് ടൈപ്പ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ഏകദേശം നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്ന ലൈക്കും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി കമ്മ്യൂണിറ്റി ഉണ്ട്. ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യണം. അതിനുശേഷം കാണുന്ന ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യണമെങ്കിൽ താഴെ തന്നെ ചാറ്റ് റൂം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ റിഗാർഡിംഗ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ, ഒന്നല്ലെങ്കിൽ ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഇവരുടെ തന്നെ പേഴ്സണാലിറ്റീസ് ആയിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാം. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ അകത്ത് എങ്ങനെ നമുക്ക് ആർട്ടിക്കിൾസ് പബ്ലിഷ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് താഴെ തന്നെ മിഡിലിൽ ഒരു പ്ലസ് ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അവിടെ നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ടൈപ്പ് ചെയ്യാനുള്ള മാറ്റർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ്, ഇഷ്ടമുള്ള കണ്ടൻസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇന്ന കണ്ടൻറ്റൊന്നും വേണമെന്നും നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഗൂഗിളിൽ നിന്ന് പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കോപ്പി ചെയ്യാം. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വന്നിട്ട് ഏതെങ്കിലും കോപ്പി പേസ്റ്റ് കണ്ടൻറ് ഇവർ ഫൈൻഡ് ചെയ്യുവാണെങ്കിൽ പിന്നെ അതിന് നിങ്ങൾക്ക് എമൗണ്ട് കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ മേ ബി പബ്ലിഷ് ചെയ്യുന്ന ഒരു കണ്ടൻറ്റിനും ചിലപ്പോൾ അവർ എമൗണ്ട് തന്നില്ല എന്ന് വരും. കാരണം ഇവരിതിൻ്റെ അകത്ത് പറയുന്ന ആകെ ഒരു കാര്യം 100% യുണീക്ക് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം അപ്ലോഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കോപ്പീഡ് കണ്ടന്റ് കാണുവാണെങ്കിൽ ഇവർ കോപ്പിറൈറ്റ് തരും. പിന്നെ മേ ബി നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കാതെയും വരും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ കൂടിയുണ്ട്. അപ്പോൾ ടൈപ്പ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് തന്നെ ഇഷ്ടമുള്ള ഒരു കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ആർട്ടിക്കൾ നിങ്ങൾ കോപ്പി ചെയ്യുക. അതിനുശേഷം ഗൂഗിളിലെ സെർച്ച് ബാറിൽ പോയിട്ട് സ്പിൻ ബോട്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വെബ്സൈറ്റിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു കണ്ടന്റ് ജസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ട് റീറിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒരു സ്പിൻ ബോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വെബ്സൈറ്റ് മെയിൻലി ചെയ്യുന്നത് നമ്മൾ പേസ്റ്റ് ചെയ്യുന്ന കണ്ടന്റിനെ നമ്മുടെ സ്വന്തമായിട്ട് എങ്ങനെയാണോ ചേഞ്ച് ചെയ്ത് തരുന്നത് അതുപോലെ ചേഞ്ച് ചെയ്തിട്ട് ആ ഒരു മാറ്റർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അവിടുന്ന് കോപ്പി ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പം തന്നെ ഗൂഗിളിൽ ഒത്തിരി വെബ്സൈറ്റ്സ് അവൈലബിൾ ആണ് ഗ്രാമർ ചെക്ക് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ ഇങ്ങനത്തെ കോപ്പീഡ് കണ്ടന്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പറയുക പ്ലഗാരിസം ചെക്ക് ചെയ്യാനാണ്. അപ്പോൾ അങ്ങനത്തെ ഒത്തിരി ഓൺലൈൻ വെബ്സൈറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കിട്ടിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അവർ പറഞ്ഞു തരും ഏതൊക്കെയാണ് ഗൂഗിളിൽ നിന്ന് കോപ്പി ചെയ്ത സെൻറ്റൻസ് എന്നൊക്കെ കാട്ടിത്തരും. അതൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനും സാധിക്കും. അപ്പോൾ 100% നിങ്ങൾ സ്വന്തമായിട്ട് എഴുതിയ കണ്ടൻറ് പോലെ നിങ്ങൾക്ക് കിട്ടും. അതിവിടെ കൊണ്ടൊന്ന് പേസ്റ്റ് ചെയ്താലും മതി. ഇനി ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക്, അതുപോലെ തന്നെ ബ്ലോഗ്, അതുപോലെ ഫോട്ടോസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ദെൻ മുകളിൽ വന്നിട്ട് പോസ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. മേ ബി ടൈറ്റിലൊക്കെ കൊടുക്കാനായിട്ട് പറയും ഇതുപോലെ കണ്ടോ ടൈറ്റിൽ ഇവർ കൊടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് കളറിൽ ബോൾഡ് ലെറ്റേഴ്സ്. അപ്പം അങ്ങനെ നല്ലൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ടൈറ്റിലും കൊടുത്തിട്ട് നിങ്ങളിതിൻ്റെ അകത്ത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ തന്നെ അറ്റത്ത് പ്രൊഫൈൽ എന്നുള്ളൊരു ഐക്കണുണ്ട്. അവിടെയായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക നിങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോളോവേഴ്സിൻ്റെ എണ്ണം, നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം, മുകളിൽ കോയിൻസിൻ്റെ എണ്ണമൊക്കെ കാണാം. നിങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിക്കിൾ ആൾക്കാർ വായിക്കുന്നതിനനുസരിച്ച് ഇവർ അപ്രൂവ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് അവിടെ തന്നെ കോയിൻസ് ക്രെഡിറ്റ് ആയിക്കൊണ്ടിരിക്കും. ആ കോയിൻസ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനും പറ്റുന്നതായിരിക്കും. സോ ഇവിടെ കോയിൻസ് ക്രെഡിറ്റ് ആവുന്നതിനനുസരിച്ച് നമുക്ക് 10 coins വന്നിട്ടുണ്ടെങ്കിൽ 1 rupee എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം തന്നെ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു കണ്ടൻറ് അപ്രൂവ് ആവുന്നതായിരിക്കും. അപ്രൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞതൊരു 24 rupees 33 rupees എന്ന് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു കണ്ടൻറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും, അങ്ങനെ ലഭിക്കും. അതിനുശേഷം നിങ്ങളിവിടെ നേരത്തെ കണ്ടതുപോലെ ആ ഒരു ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്കിവിടെ ഇവിടെ ഓരോ പോസ്റ്റുകൾ നോക്കിയാൽ കാണാം. ഇവിടെ 315 likes 339 likes അങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ അത് വായിച്ച് നോക്കിയിട്ട് ലൈക്ക് ചെയ്യുവാണെങ്കിൽ അതിന് പെർ ലൈക്കിന് നിങ്ങൾക്ക് 1 rupee വെച്ചിട്ടും ഏൺ ചെയ്യാനായിട്ടും പറ്റുന്നതായിരിക്കും. അങ്ങനെ കോയിൻസ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കോയിൻസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കറസ്പോണ്ടിങ് എത്ര എമൗണ്ട് ആണോ ആ ഒരു എമൗണ്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് വിഡ്രോ ചെയ്യാനും പറ്റും. വിഡ്രോ ചെയ്യാനായിട്ട് ഇവിടെ ജസ്റ്റ് കോയിൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ആദ്യം പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 30 coins ലഭിക്കുന്നതായിരിക്കും. അതായത് 3 rupees കിട്ടും. അതാണ് ഇന്ത്യയിൽ ഇപ്പം 30 coins എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നത്. അതല്ലാതെ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഒന്ന് നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വിഡ്രോ ചെയ്യാം. ഇതിൻ്റെ അകത്ത് തന്നെ റെഫർ ആൻഡ് ഏൺ ഉണ്ട്. പക്ഷേ നിങ്ങൾ റെഫർ ചെയ്യുന്ന ആൾ ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തിട്ട് അതിന് എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ കിട്ടത്തുള്ളൂ. അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് വിഡ്രോ ചെയ്യാം. ഇനി നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ആർട്ടിക്കിൾസിൻ്റെ ആ ഒരു ഇത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. വിഡ്രോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കോയിൻസ് ആണോ അത് എൻ്റർ ചെയ്യാനായിട്ട് പറയും. അത് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പേയ്മെൻറ്റ് മോഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഉണ്ട്. പക്ഷേ ഇവർ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് കൊണ്ടുവരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ പേയ്മെൻറ്റിൻ്റെ ആ ഒരു കാര്യത്തിൽ പേയ്മെൻറ്റ് മോഡ് ചിലപ്പോൾ മാറിയേക്കാം. അത് നമ്മൾ വിഡ്രോ ചെയ്തതിനനുസരിച്ചിട്ട് ആ ഒരു ടൈം അനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിലോട്ട് വിഡ്രോ ചെയ്യാനും പറ്റും. ഇൻസ്റ്റൻ്റ് ആയിട്ട് പേയ്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും 1 week ഉള്ളിൽ നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള കണ്ടൻസ് ടൈപ്പ് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇപ്പോൾ നിലവിൽ അങ്ങനെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ള വെബ്സൈറ്റ്സിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ യുണീക്ക് കണ്ടൻറ്റ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാനായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ വേറൊരു ജെന്യുവിൻ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.